ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ മുറ്റത്തെ ചക്കരമാവിൻ ചുവട്ടിൽ ഹായ് പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ലൈഫ് ടോൺ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇപ്പോൾ ഇന്ന് നമ്മുടെ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ ഒരുപാട് ആളുകൾ ഒത്തുകൂടുമ്പോൾ ഒരു സദ്യക്കോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വിളമ്പാൻ സാധിക്കുന്ന അടിപൊളിയൊരു രുചികരമായ ഒരു അച്ചാറാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ആവശ്യമായിട്ടുള്ള ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇത്രയും കടുകാണ്. ഉലുവ 1/2 സ്പൂണ്, ജീരകം. അപ്പോൾ ഇത്രയും നമുക്ക് എണ്ണ ചേർക്കാതെ ഒരു ചട്ടിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ പൊടിയായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അച്ചാറിന് ആവശ്യമായിട്ടുള്ള 1 കിലോ മാങ്ങയാണ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തീരെ ചെറുതാക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഈ അച്ചാറിന് ഇച്ചിരി വലിപ്പത്തിൽ ഇരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ഒരു ചട്ടി വെച്ച് ചൂടാക്കാം. ഒരു പുതിയ ചട്ടിയായിരുന്നു, ഇതിനു മുമ്പ് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തപ്പോൾ അല്പം ഒന്ന് കരിഞ്ഞു പിടിച്ചു. എത്ര കഴുകിയിട്ടും അത് പോയില്ല. മറ്റൊന്നുമല്ല, വെളിച്ചെണ്ണയല്ല വേണ്ടത്, നല്ലെണ്ണയാണ്. ഏകദേശം 100 മില്ലി നല്ലെണ്ണ നമ്മുടെ ചൂടായ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം കടുക് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇഞ്ചി ഇത്രയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഒപ്പം തന്നെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നമുക്ക് നടുവേ പിളർന്നും ചേർക്കാം, അല്ലാതെയും ചേർത്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ മുഴുവനായിട്ട് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ചെറിയ തീയെ കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി 1-2 സ്പൂണ് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 2 വലിയ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയം ഫ്ലെയിം വളരെ കുറച്ചിട്ടാൽ മതി, കൂട്ടിയിടരുത്. തീ ഓഫ് ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. ചെറുതായി ഒന്ന് ഇളക്കിയ ശേഷം ഇത്രയും കായം പൊടിച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെല്ലാം യോജിപ്പിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ച മാങ്ങ മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് വെള്ളം നമ്മൾ ചേർക്കുന്നില്ല, ഗ്രേവി ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി. ചേർക്കാതിരുന്നാൽ വളരെ നാൾ നമുക്ക് ഏകദേശം 1.5-2 മാസത്തോളം നമുക്ക് കേടാകാതെ ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി വലിപ്പത്തിൽ കട്ട് ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ഈ അച്ചാറൊന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ സാധിക്കും, വളരെ നാൾ കേടാകാതെ ഇരിക്കും. അപ്പം നല്ല അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാമെന്ന് പ്രതീക്ഷിച്ച് ഇപ്പോൾ പോകുന്നു. കൂട്ടുകാരുടെ സപ്പോർട്ടിനൊക്കെ നന്ദി പറഞ്ഞ് ഏറ്റവും സ്നേഹത്തോടെ താങ്ക് യു.